പത്തനംതിട്ട ജില്ലയിലെ കോന്നിയിൽ നിന്നും തണ്ണിത്തോട് പോകുന്ന വഴിക്ക് 14 കിലോമീറ്റർ ചെന്ന് കഴിയുമ്പോഴത്തേന് മണ്ണീറ വെള്ളച്ചാട്ടം. ഈ കാണുന്ന വളവിൻ്റെ അവിടുന്ന് നേരെ പോയി കഴിഞ്ഞാൽ ആ ചെറിയ വഴിയൊക്കെ നേരെ പോയി കഴിഞ്ഞാൽ മണ്ണീറ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തോട്ടാണ്. അതുകൂടാതെ കൊട്ടവഞ്ചി കാര്യങ്ങളുമൊക്കെ സ്റ്റാർട്ടിങ് പോയിൻ്റ് അവിടെയാണ്. ഇവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞാൽ കാറ് വരുന്ന വഴിക്ക് പോയി കഴിഞ്ഞാൽ തണ്ണിത്തോട് ഭാഗത്തേക്കാണ് പോകുന്നത്. അതുമാത്രമല്ല, ഈ ബസ് സ്റ്റോപ്പിൻ്റെ സൈഡിലായിട്ടൊരു ബോർഡ് കൊട്ടവഞ്ചിയുടെ സ്റ്റാർട്ടിംഗ് പോയിൻറ്റിൻ്റെ വിവരങ്ങൾ കൊടുത്തുകൊണ്ടുള്ളൊരു ബോർഡാണ്. ഈ വലത് സൈഡിൽ കാണുന്നത് കാട്ടാന ഇറങ്ങി വന്നതിൻ്റെ പാടുകളാണ്. ഇവിടുന്നാണ് കൊട്ടവഞ്ചിയുടെ ടിക്കറ്റ് എടുക്കുന്ന സ്ഥലം. ഞങ്ങളിവിടെ വന്നപ്പോൾ 2 കൊട്ടവഞ്ചിയേ ഉള്ളൂ. ഒരു കൊട്ടവഞ്ചി പോയിട്ട് വരാൻ അരമണിക്കൂർ സമയം എടുക്കുമെന്ന് പറഞ്ഞു. അതുമാത്രമല്ല, 2 പേര് കയറുന്നതിന് 2 പേർക്ക് 500 രൂപയും. അത് കാരണം ഇത്രയും ലേറ്റ് ആവും. ആകെ അരമണിക്കൂറേ ഉള്ളൂ താനും. അത് കാരണം ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. ഞങ്ങൾ കഴിഞ്ഞ സെപ്റ്റംബറിലാണ് പോയത്. ഈ മഴയില്ലെങ്കിൽ ഇവിടെ വെള്ളക്കുറവാണ്.